അപ്പൊ ഇന്നത്തെ പെട്രോൾ വലിക്കും ഡീസൽ വലിക്കും ഒരിക്കലും തൊട്ടടുത്ത സ്ഥലത്തേക്ക് നമുക്കൊന്നും ബൈക്കൊന്നും എടുക്കാൻ പറ്റില്ല. ഹേ ഹലോ, വെൽക്കം ബാക്ക് ടു അനദർ എപ്പിസോഡ് ഓഫ് സാദിഖ് വ്ളോഗ്സ്. അപ്പൊ ഗായ്സ്, ഇന്നൊരു ചലഞ്ച് ആണ്. സത്യം പറഞ്ഞ ഈ ഒരു ചലഞ്ച് കുറെ വീഡിയോസ് ഒക്കെ കണ്ട് ഇൻസ്പയർ അടിച്ചിട്ടാണ് ഇന്നത്തെ ഈ സംഭവം ചെയ്യണത്. അടുത്ത 24 hours, അടുത്ത 24 മണിക്കൂറിന് ഞാൻ ഒരേ ഡയറക്ഷനിൽ നടക്കാൻ പോകണം. ഏതാണ് ഡയറക്ഷൻ ഞാൻ ആലോചിച്ചപ്പോ, സത്യം പറഞ്ഞ എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പാലക്കാട് പോവാ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പാലക്കാട് കയറി അങ്ങനെ തൃശ്ശൂർ പോവാ. അപ്പൊ ഞാൻ ചോദിച്ചാൽ ആ ഒരു ഡയറക്ഷൻ അങ്ങനെ എടുക്കാം, അതായത് പാലക്കാട് നിന്ന് അങ്ങനെ പോണ ഡയറക്ഷൻ തൃശ്ശൂർക്കാണ്. അപ്പൊ ടൈം ഇപ്പൊ ഏകദേശം 9:36. നേരത്തെ ഇറങ്ങണം വിചാരിച്ച നടന്നില്ല, എന്താവും അറിയില്ല, നമുക്ക് നടന്നു നോക്കാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ എക്സ്പെരിമെന്റ് ലൈഫിൽ ചെയ്യുന്നത്, ഒരു ചലഞ്ച് ആയിരിക്കും. എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ ലെങ്ത് എന്തായാലും കൂട്ടില്ല, അത് നിങ്ങൾ പേടിക്കണ്ട. കഴിഞ്ഞ വീഡിയോസ് ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ആ വീഡിയോസിൽ ചിലപ്പോൾ നോയിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കാരണം എപ്പോഴെന്തെങ്കിലും ഒരു വീഡിയോ എടുത്താലും ഒരു പ്രശ്നം വരും. അപ്പോൾ സീരിയസ്ലി ഇന്ന് ഞാൻ നടക്കാൻ പോവാണ്. ഓ, എത്ര നേരം നടന്നു ആ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു സ്ക്രീൻഷോട്ടായിട്ട് അപ്ഡേറ്റ് ഇടും. എത്ര സ്റ്റെപ്സ് നടന്നു, അതിൽ എത്ര മണിക്കൂർ, എത്ര കിലോമീറ്റർ കവർ ചെയ്തു, ഇതൊക്കെയൊന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ സ്റ്റാർട്ട്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിവിടെ സ്റ്റാലൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇനി അടുത്ത അപ്ഡേറ്റ് ആയിട്ട് കാണാം. ഓക്കെ, യെസ്, 1 മണിക്കൂർ നടന്ന് ഏകദേശം 2.59 kilometers നടന്ന് 6305 സ്റ്റെപ്സ്. ഓ, 1 മണിക്കൂർ നടന്നിരിക്കുകയാണ്. 1 മണിക്കൂർ ഇത്രയും ദൂരം നടന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ നിങ്ങൾ കാണാം. സമയം ഇപ്പോൾ ഏകദേശം 10:46. നമ്മൾ 9:36 സ്റ്റാർട്ട് ചെയ്തത്, കൊല്ലംകോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഞാനിപ്പോൾ കരിങ്കുളം എത്താറാവണു. ഓ, എൻ്റെ പൊന്നോ, നിർത്താതെല്ലാം നടത്തായിരുന്നു. ഇനിയുള്ള അപ്ഡേറ്റ്സൊക്കെ ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാണാം. എന്തായാലും പെട്ടെന്ന് തോന്നിയൊരു പ്രാന്തിൽ അങ്ങോട്ട് ഇറങ്ങി. ഇനി എന്ത് സംഭവിക്കും എന്നൊന്നും എനിക്കറിയില്ല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ ഈ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ, അതൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അതിന് ശേഷമായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവുക. ഞാൻ സ്റ്റോറീസിലൊക്കെ ഇന്നലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. നാളെ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ആയിരിക്കും വീഡിയോ വരുന്നുണ്ടാവുക. അപ്പോൾ ഇനി നടക്കാണ്ട് ഓൾമോസ്റ്റ് വൺ അവർ ഓഫ് വാക്കിംഗ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നെക്സ്റ്റ് അപ്ഡേറ്റിൽ ഓക്കെ വരാം. ഓക്കെ, നടന്നിപ്പോൾ ഏകദേശം നെന്മാർ എത്താറ കൊല്ലംകോട്. അപ്പോഴാണ് ഞാൻ ഒരു സംഭവം കണ്ടു. അതായത് നമ്മൾ സൈക്കിള് ബൈക്കൊക്കെ വരുന്നതിന് മുമ്പേ ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി സംഭവമാണിത്. ചിലപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനത് കണ്ടപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കുന്നത്. എന്തായാലും നമ്മൾ നടക്കില്ലേ, അപ്പോൾ കുറച്ചേരി ഇരുന്നിട്ട് പോവാം. ഇത് റെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ചിലപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് 1 മണിക്കൂർ നടക്കും, ചിലപ്പോൾ 5-10 മിനിറ്റ് ഇരിക്കും. കംപ്ലീറ്റ് ആയി നടക്കാൻ പറ്റില്ല. എന്നാലും ഇത് കണ്ടപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണം തോന്നി, കാരണം നമ്മളിങ്ങനെ നടക്കില്ലേ. ഇതിപ്പോൾ ഒരു തട്ടുകടുടെ സൈഡിൽ ഇങ്ങനെയുള്ള കണ്ട, അതൊക്കെ ഞാൻ ഇവിടെ മൊബൈലും ഗോപ്രോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നടക്കാം, അപ്പോൾ അടുത്ത അപ്ഡേറ്റ് കാണാം. ഓക്കെ, നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1:40, അതായത് 4 മണിക്കൂർ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അത് നടന്നത് 14 kilometers ആണ്. ഈ സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്നത് 14,000 സ്റ്റെപ്സ്, അതേപോലെ തന്നെ 5.75 miles. 2 hours 23 minutes ആണ് കാണിക്കുന്നത്. ഇത് കറക്റ്റാണോ അല്ലെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് 2 മണിക്കൂർ 23 minutes ആണ് കാണിക്കുന്നത്, പക്ഷേ തെറ്റായിരിക്കും. ഞാൻ നടക്കാൻ ഏകദേശം 4 മണിക്കൂറായതാ. ഈ സ്ഥലം പറഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ എടുത്തല്ല, അത് ബൈക്കിൽ കുതിരാം പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ തന്നെ വന്ന് എത്തി പേശം. അപ്പോൾ ഏകദേശം 4 മണിക്കൂർ കംപ്ലീറ്റ് ആയി, കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് കുറേ നേരം നടന്നു, കുറേ നേരം ഇങ്ങനെ അവിടെ ഇരുന്ന് 5 മിനിറ്റ് ഇരുന്ന് അങ്ങനെയൊക്കെയാണ് നടത്തുന്നു തുടങ്ങിയത്. മാക്സിമം നടക്കുകയായിരുന്നു 5-10 മിനിറ്റ് ഒക്കെ റെസ്റ്റ് എടുത്തപ്പോൾ. ഏകദേശം 14 kilometers ആണ് നമ്മൾ 4 മണിക്കൂറിൽ, ഏകദേശം 14 kilometers ആണ് 4 മണിക്കൂറിൽ കവർ ചെയ്തത്.
കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറേ നോയ്സും കാര്യങ്ങളൊക്കെ വന്നു. അത് എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറവ് വരും, അത് നമ്മൾ സാഹചര്യം പോലില്ല. പിന്നെ ഈ വീഡിയോ എന്ത് ചലഞ്ച് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നൊരിതിലാണ് ഞാനിന്ന് ഇറങ്ങിയത്. എന്തെങ്കിലും വ്യത്യസ്തമായിരിക്കണം, എല്ലാവരെയും പോലെ ഡെയിലി വ്ളോഗായിട്ട് ഇടണ്ട, കണ്ടന്റ് യുണീക്ക് ആയിരിക്കണം എന്നൊക്കെ തോന്നി. എനിക്കറിയില്ല ഞാൻ ചെയ്യുന്ന കണ്ടന്റ് എത്രമാത്രം യുണീക്കാണെന്ന്. ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഷെയർ ചെയ്യുക. നമ്മളെന്തായാലും ഒന്നേ മുക്കാൽ കഴിഞ്ഞു, 4 മണിക്കൂർ നടക്കാൻ തുടങ്ങി. 14.something എത്ര കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ആരും ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുക, നിങ്ങൾ എന്തായാലും പോയി ഫോളോ ചെയ്യുക, അതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് കാണാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ ഊണ് വേണ്ടി ഞാൻ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഫുഡ് കഴിച്ചു. ഫുഡിൻ്റെ പേര് ജോൺസൺ ആയിരുന്നു. അടിപൊളി ഊണായിരുന്നു കേട്ടോ, ഏകദേശം 60 രൂപയാണ് ഊണ്. ഞാൻ ഇങ്ങനെ സീറ്റിലായതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് മാറിയിരിക്കാം, ഒരു സീറ്റിലിരുന്നപ്പോൾ പറഞ്ഞു അങ്ങോട്ട് മാറിയിരിക്കാം. അപ്പം ഞാൻ ഒരു ക്യാമറയും കാര്യങ്ങളും അതിനെന്താ അവിടെ ഇരുന്നോ പറഞ്ഞു. പിന്നെ ഞാൻ ഫോൺ ഇങ്ങനെ വെച്ചപ്പോൾ ആളൊന്ന് ചോദിച്ചു എന്തിനാണ് വീഡിയോ എടുക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ നിന്നാണ്. ആണോ, ഞാനും മകൾക്ക് വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്തായാലും നമുക്ക് എല്ലാ കറികളും ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ ഒരു കറികൾ എടുക്കട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഈ ഫുള്ളായി കഴിച്ച് ശരിയായാലും അവർ ലൈറ്റ് ആയിട്ട് കഴിച്ചു, ഊണ് കുറച്ച് ഭക്ഷണം മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ ആ പുള്ളിയുടെ പേര് ജോൺസൺ ആണ്, നല്ല സ്വഭാവമായിരുന്നു, കുഴപ്പമില്ല. ഒരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്, പറ്റു ദിവസം ഒരു ദിവസം വരാം. അപ്പം എല്ലാവരും ഈ വഴി പോവുകയാണെങ്കിൽ വീട്ടിലെ ഊണ് വന്ന കടയൊക്കെയാണ്, നല്ല നാട് ഏരിയയിലാണ് ഊണ് കാര്യങ്ങളൊക്കെ വരുന്നത്. 4 കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വയറ് ഫുള്ളായി, വേറെ കറികളൊന്നും മേടിച്ചില്ല. അപ്പം ഞാനിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി അടുത്ത അറിയില്ല, ഏകദേശം 2 മണിയായി ഇപ്പോൾ. ഇനി അടുത്ത ലൊക്കേഷൻ എത്തുമ്പോൾ അടുത്ത മണിക്കൂറുകൾ കഴിഞ്ഞ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം നടക്കാനൊരു ഊർജ്ജം കിട്ടിയിട്ടുണ്ട്. യെസ് യെസ്, അപ്പോൾ നടക്കാം. ഓക്കെ, ടൈം ഏകദേശം 5 മണി കഴിഞ്ഞു. 5 മണി കഴിയുമ്പോൾ ഈ ആപ്ലിക്കേഷനിൽ കാണിക്കുന്നത് 16,673 സ്റ്റെപ്സ്, 6.84 miles. ഇത് ശരിയാണോ തെറ്റാണോ പറഞ്ഞ ഈ ആപ്പ് ഉടായ്പാണെന്ന് തോന്നുന്നു. കാരണം ഇതിൽ ബാക്കി ടൈം കാണിക്കുന്നത് 2 മണിക്കൂർ 49 മിനിറ്റ്. ഞാൻ ശരിക്കും പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് 7 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ വടക്കഞ്ചേരി എത്തി. 25 കിലോമീറ്ററാണ് വടക്കഞ്ചേരി, 25 കൂടുതലാണ് കാണിക്കുന്നത്. 25 കിലോമീറ്റർ കംപ്ലീറ്റ്. കാലൊക്കെ ഒരു തീരുമാനമായി ഇങ്ങനെ ഇരുന്ന് വൈകുന്നതിന് തന്നെയാണ് വൈബ്രേഷൻ അടിക്കുക. കാരണം നല്ല വേദനയുണ്ട്, അത്യാവശ്യം നല്ല ടയർഡ്. പിന്നെ ചായ കുടിച്ച് ചായ കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇനി കണ്ടിന്യൂ ചെയ്യാം. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് തൃശ്ശൂർ കടക്കാൻ പറ്റും, കടന്ന് മാക്സിമം കിലോമീറ്റേഴ്സ് കവർ ചെയ്യാൻ പറ്റും നോക്കുന്നതാണ്. ഏകദേശം 25 കിലോമീറ്റേഴ്സ് നടന്നിട്ടുണ്ട്. ഈ ഇവിടുന്ന് മാക്സിമം എനിക്കതാണ് എൻ്റെ ഒരു ഇപ്പോഴുള്ളൊരു എയിം. മാക്സിമം ഇവിടുന്ന് നമ്മുടെ പാലക്കാട് നിന്ന് അടുത്തന്നെയാണ്, കുറച്ചേ ഉള്ളൂ പോകണം, എത്ര കിലോമീറ്റേഴ്സ് എന്നറിയില്ല. അപ്പോൾ ഇനി തൃശ്ശൂർ ഡിസ്ട്രിക്ട് എത്തിക്കഴിഞ്ഞിട്ട് അവിടുന്ന് അപ്ഡേറ്റ് എത്ര കിലോമീറ്റർ കവർ ചെയ്ത് കാണിക്കാം. ഒരു ചായ പറഞ്ഞിട്ടുണ്ട്, ചായ കുടിച്ചിട്ട് ഓക്കെ. വണ്ടി വരും മാത്രം ലൈറ്റ്, ടോർച്ചടിക്കുക, വേറെ വഴിയില്ല. ബോർഡർ ക്രോസ് ചെയ്യാൻ വേണം ടോർച്ചടി കഴിഞ്ഞാൽ. ഇന്ന് തൃശ്ശൂർ ബോർഡർ പാലക്കാടേക്ക്, സോറി പാലക്കാട് തൃശ്ശൂർ ബോർഡർ ക്രോസ് ചെയ്യും.
കുറച്ചുകൂടെ ഉള്ളു, ബോർഡ് ക്ലോസ് ചെയ്ത് അപ്ഡേറ്റ് പറയാം. ഓക്കെ, അങ്ങനെ 11 മണിക്കൂർ നീണ്ട ഒരു നടത്തമായിരുന്നു. ഏകദേശം നമ്മൾ 35 കിലോമീറ്റർ കടന്നു. 35 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, പിന്നെ ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. ആദ്യം ബാഡ് ന്യൂസ് പറയാം, കാലൊക്കെ ഒരുവിധം ഒരു വരിപ്പവട കടക്കരായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുമാതിരി ഷോക്ക് അടിക്കുന്ന അവസ്ഥയാണ്. പിന്നെ എന്താ പറയുക, എവിടെയും നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തരിപ്പ്, പിന്നെ കുറച്ചുനേരം നിന്നിട്ട് പിന്നെ കുറച്ചുനേരം നടന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഫ്ലോ ആവും, പിന്നെ കുറച്ച് ഇരുന്നിട്ട് വീണ്ടും ഇരിക്കുമ്പോൾ ഒരു പെയിൻ, അങ്ങനെ നല്ല പെയിൻ ഉണ്ട്. അതാണ് ഒരു എൻ്റെ ഒരു റിസൾട്ട് മൊത്തത്തിൽ. ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് ക്രോസ് ചെയ്തു. ഇപ്പോഴത്തെ വാണിയും പറയലാണ്. ലാസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വടക്കഞ്ചേരിയിലായിരുന്നു. അപ്പോൾ അത്രയും ദൂരം നടക്കാൻ പറ്റി, 11 മണിക്കൂർ നടന്നു. ഇപ്പോഴുള്ള ഒരു എയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 9:30 സ്റ്റാർട്ട് ചെയ്തത്, അപ്പോൾ 12 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യണമെന്നാഗ്രഹം. അപ്പോൾ 12 മണിക്കൂർ ഞാൻ അവിടെ എത്തുന്നറിയില്ല. അപ്പോൾ അതെന്തെങ്കിലും ഞാൻ വീഡിയോ ഇടാം, എടുക്കാം, സോറി. പിന്നെ ഇൻസ്റ്റയിൽ ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾ ചിലപ്പോൾ സ്റ്റോറിയൊക്കെ കണ്ടവർക്ക് ഞാൻ പൂർണ്ണമായി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാം എന്തായാലും ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൻ ഇടയ്ക്ക് ഒന്ന് ഫുഡ് കഴിക്കണം, പിന്നെ കയ്യിലായിരുന്നു വെള്ളം കാര്യങ്ങളൊക്കെ തീർന്നു, അതിന് പിടിക്കണം. അപ്പോൾ ഇനി 12 മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത് അപ്ഡേറ്റ് ആയി വരാം എവിടെ എത്തിയെന്ന്. ഞാൻ മാക്സിമം ഞാൻ നടക്കാൻ നോക്കും, അത് കഴിഞ്ഞിട്ട് ടയേർഡാവും ഉറക്കം വരും എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ ഒതുക്കിക്കൂടണം, അല്ലെങ്കിൽ റൂം കിട്ടാണ് റൂം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കണം. ഓക്കെ, വണിയമ്പാറയിലാണുള്ളത്. അപ്പം ഇനി അടുത്ത അപ്ഡേറ്റ് ആയി കാണാം, അപ്പം എന്തൊക്കെയാണ് നോക്കാം. ഓക്കെ, ശരി. കറക്റ്റ് 12 മണിക്കൂറുകൾ നടന്നതിന് ശേഷം ഏകദേശം ഇപ്പം നമ്മളുള്ളത് കുതിര തുരകത്തിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം 40 കിലോമീറ്റർ നടന്ന് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 50 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പറ്റിയാൽ അടിപൊളി. എനിക്കറിയില്ല, അപ്പം തന്നെ കാലിലെ തീരുമാനമൊക്കെ ആയിട്ട്, കാരണം നമ്മൾ നടക്കുമ്പോൾ തുടയൊക്കെ കൂട്ടി ഇരിച്ചിട്ട് അവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിൽ സോഷ്യത്ത് ഭാഗത്തൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, നല്ല വേദനയുണ്ട്. അറിയില്ല എത്രത്തോളം നടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ചിലപ്പോൾ എൻഡിങ് ആവാം, അറിയില്ല. ഓക്കെ, ഇനി അവിടെ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. ഓക്കെ, നല്ല സൗണ്ട് ഒന്നും കേൾക്കില്ല, ശരി. ഗായ്സ്, സത്യം പറഞ്ഞുണ്ടല്ലോ, അവിടെ നിന്ന് നടന്ന് നടന്ന് ഒരു വിധം തീരുമാനം, എങ്ങനെയും 50 കിലോമീറ്റർ എനിക്ക് കടക്കണം എന്നായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞാൽ അവിടെ നിന്ന് കുറേ നേരം നടന്നു, നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുവിധം എനിക്ക് കാലൊക്കെ തീരുമാനമായി. കാരണം ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ നല്ല വേദന. ഇപ്പോൾ ഞാൻ ചെരുപ്പൊക്കെ ഇട്ടിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പൊട്ടിയ പോലെ തോന്നുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ, ഈ ഭാഗത്തൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നല്ല വേദന. എനിക്ക് അത്രയും തീരുമാനമായപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ കാരണം നടക്കാൻ പറ്റില്ല പറഞ്ഞാൽ മനസ്സിലിങ്ങനെ പറയുന്നത് നടക്കും നടക്കും നടക്കുന്നു, പക്ഷെ കാര്യം ബാഗും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് തീരുമാനമായി. ഏകദേശം 50 കിലോമീറ്റർ അടുത്തെത്തി പറയപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ അടുത്ത് എവിടെയും ലോഡ്ജ് ഉണ്ടോ. കാരണം എൻ്റെ പ്ലാനിങ് എങ്ങനെ വെച്ചാൽ ഞാൻ എവിടെയെങ്കിലും ഒരു കടയുടെ ഓരത്തൊക്കെ സെറ്റ് ആവാമെന്നായിരുന്നു. പിന്നെ തോന്നി ഒട്ടും സേഫ് അല്ല, അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഫാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതിനു മുമ്പ് കുതിരാലി കയറുമ്പോൾ തന്നെ അവർ അടുത്ത് വന്ന് നിർത്തിയിട്ട് ഒന്നും മിണ്ടാതെ പോയി. കാരണം അപ്പോൾ 10 മണി കഴിഞ്ഞിട്ടില്ലേ, പക്ഷെ 10 മണി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അതുപോലെ നടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം 10:30 ടൈം, 10:30 കഴിഞ്ഞു തോന്നും. ഞാൻ ഫോണ് വന്ന് ലോഡ്ജിൽ ചാർജ് ചെയ്യാൻ പറ്റും, അതാണ് പറയാൻ വന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് എത്തിയപ്പോൾ ഒരാളത് അടുത്ത ലിഫ്റ്റ് അവിടെ, സോറി, അടുത്ത ലോഡ്ജ് അവിടെ വെച്ചപ്പോൾ ആൾ പറഞ്ഞു തൊട്ടടുത്ത് തന്നെ അവൈലബിളാണ്, അതിനെ അവിടെ വെച്ചപ്പോൾ ആൾ അവിടെ കൊണ്ട് വിട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 50 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തു. ഓഹ്, എന്നെ കൂടെ നടക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ നിർത്തി. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിതിൻ്റെ കണ്ടിന്യൂഷൻ നാളെ രാവിലെ മോർണിംഗ് തുടങ്ങും. അപ്പോൾ എനിക്ക് എന്തായാലും റെസ്റ്റ് വേണം തോന്നി, കാരണം ഇത്രയും നേരം നടന്നിട്ട് അടപ്പ് ഇളകി നിൽക്കുക, എനിക്ക് അത്രയും വയ്യ. അപ്പോൾ ഈ റെസ്റ്റ് എടുത്തു, ഇവിടെ ലോഡ്ജ് എടുത്തു. ഇവിടെ അടുത്ത് തന്നെ ലോഡ്ജിൻ്റെ പേര് ശക്തി ലോഡ്ജ് എന്നാണ്, ശക്തി ലോഡ്ജ്. അവിടെ ഞാൻ ഇരിക്കുന്നത്. അതിനുശേഷമാണ് ചെരുപ്പും കാര്യങ്ങളുടെ റൂമിൽ കൊണ്ടുപോയിട്ട് വെച്ച്, എത്ര 250 രൂപയാണ് വാടകയായത് കൊടുത്തു. നാളെ രാവിലെ എണീറ്റിട്ട് തുടങ്ങാം. ഗായ്സ്, ഇപ്പോൾ ടൈം ഏകദേശം 5:13, എനിക്ക് കണ്ടു തറില്ല, 5:13. അപ്പോൾ ഞാൻ ലോഡ്ജ് വിട്ട് ഇറങ്ങി, നല്ലപോലെ ഉറങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. കൈയും കാലൊക്കെ നല്ല വേദനയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒക്കെ സെറ്റായപ്പോഴാണ് ഞാൻ എണീറ്റത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് എത്ര ദൂരം കവർ ചെയ്യാൻ പറ്റുന്ന എനിക്കറിയില്ല. സോ നമ്മൾ ടൈം വന്ന് ഏകദേശം 9:30. സോ 9:30 വരെ നമുക്ക് ഇനി നടക്കണം. എത്ര കിലോമീറ്റേഴ്സ് കവർ ചെയ്യാൻ പറ്റും? ഞാൻ ഏകദേശം 50 കിലോമീറ്റർ ആണെന്നുള്ള ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ കവർ ചെയ്ത്. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. നേരെ പോകുമ്പോൾ അതായത് ചായ കുടി സെറ്റായിട്ട് ഉഷാറായിട്ട് നടക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. Thank you.
ചെയ്യാൻ തുടങ്ങി. അതാണിപ്പോൾ ട്രാവലൻസ് നടക്കാൻ അവർക്ക് സീൻ കിട്ടി. അതിൻ്റെ കാര്യമില്ല, എന്നാലും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും. കഴിഞ്ഞ 24 മണിക്കൂർ നടത്തത്തിൽ ഇപ്പം ഞാൻ ഏകദേശം KSRTC സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കും. സമയം ഇപ്പം ഏകദേശം 9:13. അതെ, 13. കാരണം വെച്ചാൽ ഞാൻ അവിടെ നിന്ന് നടന്നിട്ട് ലോഡ്ജിൽ നിന്ന് നടന്ന് മണ്ണൂത്തി എത്തിയിട്ട് പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് എറണാകുളത്തേക്കാവും. അതുകൊണ്ട് ഞാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റാൻഡിലേക്ക് നോക്കിയപ്പോൾ KSRTC സ്റ്റാൻഡിലേക്കാണ് ഡയറക്ഷൻ കാണിച്ചത്. അപ്പോൾ ഇവിടെ എത്തി കഴിഞ്ഞാൽ ഇനി ബസ് പിടിച്ച് ഞാൻ വീട്ടിലോട്ട് പോകാമല്ലോ. അപ്പോൾ ശരിക്കും ആപ്പിലെ ട്രാക്കും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ തെറ്റായിരുന്നു. അത് അതിൻ്റെ കണക്ക് പ്രകാരം ഞാനിപ്പോൾ ഏകദേശം എവിടെ എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു 61 കിലോമീറ്റർ എന്ന് നോക്കുമ്പോൾ ഏകദേശം 90,000 സ്റ്റെപ്സൊക്കെയാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടിൽ. അറിയില്ല എത്ര ശരിയാണോ എത്രത്തോളം തെറ്റാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ 24 മണിക്കൂറിൽ ഏകദേശം 8 മണിക്കൂർ എന്താ റെസ്റ്റ് കഴിഞ്ഞ് ബാക്കി 16 മണിക്കൂർ ഞാൻ നടന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു അച്ചീവ്മെൻ്റ് ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. വേറൊന്നുമില്ല, നമ്മൾ ഈ ഒരു സമയത്ത് തൊട്ടടുത്ത് അപ്പുറത്തെ സ്ഥലത്തേക്കും എല്ലാവരും ബൈക്ക് എടുക്കുന്ന ആൾക്കാരാണ്. സൈക്കിളും കാറും ബൈക്കൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് പേര് ഒരുപാട് ദൂരത്തേക്ക് നടന്നിരുന്നു. അതൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പെട്രോൾ വലിക്കും, ഡീസൽ വലിക്കും. ഒരിക്കലും തൊട്ടടുത്ത സ്ഥലത്തേക്ക് നമുക്കൊന്നും ബൈക്കൊന്നും എടുക്കാൻ പറ്റില്ല. സൈക്കിൾ എടുക്കാനാണ് നല്ലത് എന്ന് തോന്നുന്നു. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബാഡായിട്ട് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ വരുന്ന വഴിയിൽ കുറേ സ്ഥലത്ത് ലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഡാർക്കായിരുന്നു. ആ കുഴപ്പങ്ങളൊന്നുമില്ല, പിന്നെ ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല, സേഫായിട്ട് തന്നെ ഇരുന്ന് കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ലൈഫിൽ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അത്രയ്ക്കുള്ളൊരു വീഡിയോ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കനും കൂടെ ഞെക്കി വെക്കുക പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഈ ചാലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. അത്രയ്ക്കുള്ള ഞാൻ ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ 15 മിനിറ്റോളം ഞാൻ KSRTC സ്റ്റാൻഡ് എത്തി. ഇനി ഇവിടെ നേരെ ബസ് പിടിക്കട്ടെ വീട്ടിൽ പോയിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക.